ആഷിക് ആഷിക് കൂടി ചേരുന്നുണ്ട് ഈ ദൗത്യ സംഘത്തിന്റെ ഒപ്പം തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആഷിക അരിക്കൊമ്പനെ ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കാവ്യ, അത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിലവിൽ അരിക്കൊമ്പൻ എവിടെയുണ്ട് എന്ന് കൃത്യമായി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്രദേശത്തേക്ക് ദൗത്യ സംഘം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ദൗത്യ സംഘം, കുങ്കിയാനകളടക്കമുള്ള സംഘം ഈ അരിക്കൊമ്പൻ നിൽക്കുന്ന ഭാഗത്തേക്ക് എത്തും. മയക്കുവെടി വെച്ചതിന് ശേഷം അരിക്കൊമ്പൻ കുങ്കിയാനകളുടെ സഹായത്തോടെ വാഹനത്തിലേക്ക് കയറ്റും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ 301 കോളനിയിലേക്ക് പോകുന്ന പ്രദേശത്താണ്. ഇവിടെ ഇതുവഴിയാണ്, ഇതുവഴി കടന്നാണ് മുൻപ് 301 കോളനിയിലെ സിങ്ക് കണ്ടത്തെ കുങ്കി ക്യാമ്പിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇതിന് ഈ സമീപമാണ് അരിക്കൊമ്പൻ്റെ അരിക്കൊമ്പൻ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ യുക്കാലി കാടുകളുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ പ്രദേശത്തേക്കുള്ള വാഹന ഗതാഗതം തടഞ്ഞുകൊണ്ട് പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും അടക്കമുള്ള വാഹന ഗതാഗതം തടഞ്ഞുകൊണ്ട് പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തേക്ക് ഉള്ളിലേക്ക് ആരെയും തന്നെ കടത്തിവിടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്ത് കൂടി കടന്നു പോകുമ്പോൾ ഏതാണ്ട് 2 കിലോമീറ്ററുകളോളം അപ്പുറത്താണ് സിമൻറ്റ് പാലം എന്ന പ്രദേശം. സിമൻറ്റ് പാലത്തായിരുന്നു മുൻപ് 4 കുങ്കിയാനകൾ ഒരുമിച്ച് ആദ്യമായി എത്തിയ കുങ്കി ക്യാമ്പ് സ്ഥാപിക്കുന്നത്. ഈ പ്രദേശത്താണ് മുൻപ് പലവട്ടം ആന അരിക്കൊമ്പനടക്കമുള്ള ആനകൾ നിരന്തരമായി സഞ്ചരിച്ചു കൊണ്ടിരുന്ന യുക്കാലിക്കാടുകളുള്ളത്. ഈ യുക്കാലിക്കാടുകൾക്കുള്ളിലാണ് ഏതാനും കുറച്ച് നാളുകളായി അരിക്കൊമ്പനുണ്ടായിരുന്നത്. പിന്നീട് 301 കോളനി ഭാഗത്തേക്കും അതിന് ആനിറങ്ങൾ തടാകത്തിൻ്റെ സൈഡിലേക്കും മറ്റും അരിക്കൊമ്പൻ സഞ്ചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ആ പ്രദേശത്തേക്ക് ഇപ്പോൾ മാധ്യമങ്ങളെ പൊതുജനങ്ങളെ കടത്തിവിടുന്നില്ല. കടുത്ത ഗതാഗത നിയന്ത്രണമുണ്ട്. ഗതാഗത നിയന്ത്രണത്തിന് നേതൃത്വം നൽകുന്നത് പോലീസാണ്. ഏതായാലും നിലവിൽ ആ പ്രദേശത്തേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് കടക്കുവാനോ മറ്റു കാര്യങ്ങൾക്കോ സാധ്യമില്ല. ഏതാണ്ട് 11 കൂടി ദൗത്യം മയക്കുവടി വെച്ച് അരിക്കൊമ്പൻ ഈ പ്രദേശത്ത് നിന്ന് മാറ്റി പ്രത്യേക നിയന്ത്രണങ്ങൾ അരിക്കൊമ്പൻ ഈ പ്രദേശത്ത് നിന്ന് മാറ്റി ഇവിടെ നിന്ന് അടുത്ത് നിശ്ചയിച്ചിട്ടുള്ള അടുത്തേക്ക് മാറ്റുവാനുള്ള തീരുമാനത്തിലാണ് വനംവകുപ്പ് ഇപ്പോഴുള്ളത്. ഈ ദൗത്യത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് വനംവകുപ്പ് ഇപ്പോൾ കടക്കുന്നു എന്നത് ഏറ്റവും ശുഭകരമായ കാര്യമാണ്. കാരണം കാലാവസ്ഥ ഇപ്പോൾ വരെയും ഏറ്റവും അനുകൂലമായ ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. മഴയ്ക്കുള്ള ഏതെങ്കിലും ഒരു സാധ്യത ഇപ്പോൾ ചിന്നക്കനാൽ പ്രദേശത്തില്ല. തെറ്റായ വിവരമാണോ വാർഷിക? നിലവിൽ പുലർച്ചെ നേരം വെളുത്തതിന് ശേഷം ഇതുവരെ മഴ പെയ്തിട്ടില്ല. പിന്നെ ഇതിൽ ഈ ചിന്നക്കനാൽ എന്ന് പറയുന്ന വിശാലമായൊരു പ്രദേശമാണ്. അതിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് ഏതെങ്കിലും ചെറിയ മഴ മറ്റോ ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ ദൗത്യം നടക്കുന്ന പ്രധാന മേഖല മോക്ഡ്രിൽ നടന്ന ദൗത്യ സംഘം ഒരുങ്ങിയ പ്രദേശം. ഈ പ്രദേശങ്ങളിലൊന്നും മഴ പെയ്തിട്ടില്ല. നേരം ഇന്നലെ രാത്രി അടക്കം അപ്രതീക്ഷിതമായ ഒരു മഴ ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ മഴയ്ക്കുള്ള ഒരു സാഹചര്യവും ഇവിടെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ദൗത്യം ഏറ്റവും എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവിധ വകുപ്പുകളുടെ ഒരു ഏകോപനം ഈ ദൗത്യം പൂർത്തീകരിക്കുന്നതിന്, ഇത് ആദ്യഘട്ടങ്ങൾ കടന്നു പോകുമ്പോൾ ഇതിന് വിവിധ വകുപ്പുകളുടെ ഏകോപനം ഇതിന് ഏറ്റവും നന്നായി സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഗതാഗത നിയന്ത്രണം അടക്കമുള്ള കാര്യങ്ങൾ. സുരക്ഷയുടെ ഭാഗമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും ദൗത്യം പൂർണ്ണമായി വിജയകരമാക്കുവാനുള്ള ഒരുക്കത്തിലാണ് വനംവകുപ്പും മറ്റ് വിഭാഗങ്ങളും പോലീസ് അടക്കമുള്ള വിഭാഗങ്ങൾ. ഈ പോലീസിൻ്റെ നേതൃത്വത്തിലാണ് ഈ 301 കോളനിയിലേക്ക് കടക്കുന്ന ഈ പ്രത്യേക വഴി അടക്കം അടച്ച് റോഡിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ അവിടെ മാധ്യമങ്ങൾക്ക് നിയന്ത്രണമുണ്ട്, അത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഈ ആനയെ കണ്ടെത്തി എന്ന് പറയുന്ന ഈ സിമന്റ് പാലം മേഖലയിൽ നിന്ന് ഈ പരിസരത്തേക്ക് ആഷിക്ക് ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു മേഖലയിലേക്കുള്ള ദൂരം എങ്ങനെയാണ്? കവിയ, ഏതാണ്ട് 2 കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ സിമൻറ്റ് പാലം മേഖലയിലേക്ക് ഇവിടെ നിന്നുള്ളൂ. 2 കിലോമീറ്റർ അപ്പുറയാണ് ഇപ്പോൾ ആനയെ കണ്ടെത്തിയെന്ന് പറയുന്ന പ്രദേശം. അവിടേക്ക് മറ്റ് ദൗത്യ സംഘങ്ങളും മറ്റും ഉടനെ തന്നെ എത്തും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇപ്പോൾ നിലവിൽ ഈ പോലീസാണ് ഗതാഗത ക്രമീകരണങ്ങൾ അവിടെ കൃത്യമായി നിയന്ത്രിക്കുന്നത്. ആൾക്കാർ വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതും പോലീസിന്റെ ചുമതലയാണ്. മറ്റ് ദൗത്യ സംഘാംഗങ്ങളെല്ലാം ഈ കാടിനുള്ളിലേക്ക് പോയി കഴിഞ്ഞു അല്ലേ? ആഷിക്.
അതെ, അത് തന്നെയാണ്. ദൗത്യ സംഘാംഗങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും ഈ ദൗത്യം നടക്കുന്നിടത്തേക്ക് കാടിനുള്ളിലേക്ക് കടന്നിട്ടുണ്ട്. കാട് എന്ന് പറയുന്നത് യൂക്കാലി കാടുകളാണ് പ്രദേശം. അരിക്കൊമ്പൻ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നിരന്തര അരിക്കൊമ്പൻ്റെ സ്ഥിര സാന്നിധ്യമുണ്ടായിരുന്ന 301 സിമൻറ്റ് പാലത്തെയും 301 കോളനിയിലെ യൂക്കാലി കാടുകൾക്കുള്ളിലേക്കാണ് ഇപ്പോൾ ഈ പോയിട്ടുള്ളത്. ഈ പ്രദേശത്ത് തന്നെയാണ് അരിക്കൊമ്പൻ നിലയുറപ്പിച്ചിട്ടുള്ളത് എന്നാണ് വനംവകുപ്പിൻ്റെ നിലവിലെ നിഗമനം. ഈ പ്രദേശത്തേക്ക് ദൗത്യ സംഘം എത്തി ഉടനെ തന്നെ, ഏറ്റവും ഉടനെ തന്നെ അരിക്കൊമ്പനെ മയക്കുവെടി വയ്ക്കുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. അതിനുള്ള ഏതാണ്ട് എല്ലാ ദൗത്യ സംഘത്തിൻ്റെ വിവിധ ടീമുകൾ ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അരിക്കൊമ്പനെ മയക്കുവെടി വയ്ക്കുന്ന അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുവാനുള്ള ഇനി ഏതാനും നിമിഷങ്ങൾ, ഏതാനും മണിക്കൂറുകൾ മാത്രം മതി. അല്പനേരത്തിനുള്ളിൽ അരിക്കൊമ്പനെ മയക്കുവെടി വയ്ക്കും. ഏതായാലും യഥാർത്ഥത്തിൽ ഈ ദൗത്യം തുടങ്ങുക എന്ന് പറയേണ്ടി വരും. പിന്നീടുള്ള കാര്യങ്ങൾ അത്രയും വളരെ ശ്രമകരമായ മണിക്കൂറുകൾ എടുക്കുന്ന, ഏറെക്കുറെ ഒരു 4 മണിക്കൂർ നേരം പിന്നിട്ടാൽ മാത്രം പൂർത്തിയാക്കാവുന്ന ഒരു ഓപ്പറേഷൻ ആണല്ലോ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷമുള്ള ഈ ദൗത്യത്തിന്റെ ഒരു ക്രമീകരണം, ഒരു ക്രമം അതെങ്ങനെയായിരിക്കും? കാവ്യ, ഈ മയക്കുവെടി വെക്കുന്നത് കഴിഞ്ഞാലുള്ള ഭാഗമാണ് ദൗത്യത്തിലെ ഏറ്റവും ശ്രമകരമായ ഭാഗം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം മയക്കുവെടി വെക്കുന്നതോടെ ആന എങ്ങനെ പ്രതികരിക്കും എന്ന് പറയുവാനാകില്ല. കാരണം അപ്രതീക്ഷിതമായ ഏതെങ്കിലും തരത്തിൽ ആന ചാർജ് ചെയ്യുകയോ ദൂരത്തേക്ക് ഓടി മാറുകയോ അക്രമാസക്തനാകുകയോ ഒക്കെ ചെയ്യുവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ മയക്കുവെടി വെച്ചതിന് ശേഷം ആന ഏത് മട്ടിൽ പ്രതികരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മയക്കുവെടി വെച്ചതിന് ശേഷമുള്ള ദൗത്യത്തിൻ്റെ ഭാഗത്തിൽ ആന അക്രമകാരിയാവുകയാണെങ്കിൽ അതിനെ തടയുവാനും നിയന്ത്രിക്കുവാനുമായിട്ടാണ് 4 കുങ്കിയാനകളെ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ആനയുടെ പ്രതികരണം നോക്കും. അതിനുശേഷം മയക്കുവെടി വെച്ച് ആന മയങ്ങുന്നു. ഒരു ഡോസ് ഏതാണ്ട് 6 മണിക്കൂറോളം നേരത്തേക്ക് ആനയെ മയക്കി നിർത്തുവാൻ പ്രാപ്തിയുള്ളതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ആനയുടെ സ്വഭാവം അനുസരിച്ച്, ആരോഗ്യവും മറ്റ് സ്വഭാവങ്ങളും അനുസരിച്ച് ഇതിൽ വ്യത്യാസം വന്നേക്കാം. ഏതായാലും മയക്കുവെടി വെക്കുന്നതോടെ ആനയെ അക്രമാസക്തനാകാതെ ശ്രദ്ധിക്കുക എന്നുള്ള പ്രധാനപ്പെട്ടതാണ്. തുടർന്ന് മയങ്ങിയ ആനയെ കുങ്കിയാനകളുടെ സഹായത്തോടെ വാഹനം എത്തുന്ന അത്രയും ദൂരം എത്തിക്കേണ്ടതുണ്ട്. വാഹനം ഈ റോഡിന് ഏറ്റവും ചേർന്നുള്ള പ്രദേശത്തല്ല ആന നിൽക്കുന്നതെങ്കിൽ, മയക്കുവെടി വയ്ക്കുന്നതെങ്കിൽ അങ്ങോട്ടേക്ക് വഴി വെട്ടേണ്ടതുണ്ട്. തുടർന്ന് വഴി വെട്ടിയതിന് ശേഷം ഈ കുങ്കിയാനകളുടെ സഹായത്തോടെ ലോറിയിലേക്ക്, പ്രത്യേകം ബലപ്പെടുത്തിയ ലോറിയിലേക്ക് ആനയെ കയറ്റേണ്ടത്. ഇതും വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. കാരണം ഈ ആനകളുടെ, 4 കുങ്കിയാനകളുടെ ഒരു ഏകോപനം സാധ്യമായെങ്കിൽ മാത്രമേ ഈ ആന കുങ്കിയാനകളെ കൊണ്ട് അരിക്കൊമ്പനെ ഈ വാഹനത്തിനുള്ളിലേക്ക് കയറുവാനാകുള്ളൂ. പ്രത്യേകമായ ഒരു പരിശീലനം ലഭിച്ച ആനകളായിരിക്കും തന്നെ മുൻപ് ഈ തരം ദൗത്യങ്ങൾ പലപ്പോഴും പരാജയപ്പെടുന്നതിന് ഈ കുങ്കിയാനകളുടെ ഒരു ഏകോപനം സാധ്യമാകാത്ത ഒരു സാഹചര്യത്തിൽ. പക്ഷേ ഇത്തവണ ആ ഒരു കാര്യത്തിൽ വലിയ പ്രതീക്ഷ വനംവകുപ്പിനുണ്ടല്ലോ ആശിക്ക്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് PT7 തളയ്ക്കുന്നത് നമ്മൾ കണ്ടത്. ആ ദൗത്യത്തിൽ പങ്കെടുത്ത കുങ്കിയാനകളടക്കം ഈ സംഘത്തിലുമുണ്ട് അല്ലേ? അതെ, ഈ PT7 തളയ്ക്കുന്ന ദൗത്യത്തിൽ പങ്കാളിയായിട്ടുള്ള കോന്നി സുരേന്ദ്രൻ ഈ ദൗത്യത്തിൽ ഭാഗമായിട്ടുണ്ട്. നിരവധി ഈ കൂട്ടത്തിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ആനയാണ് കോന്നി സുരേന്ദ്രൻ. മറ്റ് ആനകളുടെ കാര്യം പറഞ്ഞാൽ കുഞ്ചു, സൂര്യൻ, വിക്രം എന്നീ 4 ആനകളാണുള്ളത്. ഇതിൽ തന്നെയും ഏറ്റവും സീനിയറായിട്ടുള്ള ആനയാണ് കുഞ്ചു. ഇങ്ങനെ ഈ 4 ആനകൾ ഏതാണ്ട് 1 മാസത്തോളമായി ഈ ചിന്നക്കനാൽ മേഖലയിൽ കുങ്കി ക്യാമ്പിലുണ്ട്. ഇതിൽ ഈ ഏകോപനം സാധ്യമാകുമെന്ന് വനംവകുപ്പ് വലിയ പ്രതീക്ഷ വയ്ക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അതാണ്. ഏതാണ്ട് 1 മാസത്തോളം ഒരുമിച്ച് പ്രത്യേക പരിശീലനത്തോടെ ഈ 1 മാസമായി ചിന്നക്കനാലിൽ തങ്ങുകയാണ് എന്ന് പറയുമ്പോൾ തന്നെയും എല്ലാ ദിവസവും കൃത്യമായ ട്രെയിനിങ്ങുകളോട് ആണ് ആനകൾ, കുങ്കിയാനകൾ ഇവിടെ തങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 4 പേരുടെയും ഒരു ഏകോപനം എളുപ്പമായിരിക്കും. മുൻപുണ്ടായതുപോലെ മുൻപ് 2017 ആനമലക്കലീമും വെങ്കിടേഷ് എത്തി അരിക്കൊമ്പനെ തളയ്ക്കുവാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ തരത്തിൽ ഏതെങ്കിലും ഒരു കോൺഫ്ലിക്റ്റോ ഏതെങ്കിലും ഒരു പരാജയമോ ഏതെങ്കിലും തരത്തിൽ ഉണ്ടാകുമെന്ന് വനംവകുപ്പ് കരുതുന്നില്ല. ഈ കുങ്കിയാനകളുടെ ഒരു പ്രധാനപ്പെട്ട സഹകരണം ഉണ്ടാകും എന്ന് തന്നെയാണ് വനംവകുപ്പ് കരുതുന്നത്. ഈ ഇവരുടെ ഏകോപനത്തോടെ ഈ ദൗത്യം ഏറ്റവും സുഗമമായി നിർവഹിക്കാൻ കഴിയുമെന്ന് വനംവകുപ്പ് കരുതുന്നുണ്ട്. ഈ കുങ്കിയാനകളുടെ സഹായത്തോടെ വാഹനത്തിലേക്ക് കയറ്റുന്നതോടെ ഈ ദൗത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അടുത്ത ഘട്ടം എന്ന നിലയിൽ വാഹനത്തിൽ കയറ്റി അരിക്കൊമ്പനെ മയക്കി തന്നെ നിലനിർത്തിക്കൊണ്ട് എങ്ങോട്ടാണോ മാറ്റുവാൻ ഉദ്ദേശിക്കുന്നത് അങ്ങോട്ട് നീക്കുക എന്നുള്ളതാണ്. മയക്കി തന്നെ നിലനിർത്തേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ല, ഈ മയക്കം മാറുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ, മയക്കം മാറുന്ന ആനയുടെ മയക്കം മാറുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അടുത്ത ഘട്ടമായി ബൂസ്റ്റർ ദിവസം നൽകേണ്ടതുണ്ട്. ഈ ഏറ്റവും
സാധ്യതകൾ ഏറ്റവും കൂടുതൽ സാധ്യതകൾ വനം വകുപ്പിൽ നിന്നുള്ള സൂചനകൾ അടക്കം പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാക്കുന്നത് ഇവിടെ നിന്ന് ഏതാണ്ട് 90 കിലോമീറ്ററോളം ദൂരെയുള്ള ഈ തേക്കടിയിലെ പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്കായിരിക്കും അരിക്കൊമ്പനെ മാറ്റുന്നതെന്നാണ്. അങ്ങോട്ട് മാറ്റുകയാണെങ്കിൽ ഏതാണ്ട് 90 കിലോമീറ്ററോളം ദൂരം ഇവിടെ നിന്നുണ്ട്. ഈ ദൂരം അത്രയും സഞ്ചരിക്കുന്ന നേരം അത്രയും വാഹനത്തിൽ അരിക്കൊമ്പൻ മയങ്ങി തന്നെ നിലനിൽക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. കൂടാതെ ഏതെങ്കിലും തരത്തിൽ തടസ്സങ്ങളുണ്ടാകാതെ സുഗമമായി ഈ തേക്കടിയിലേക്ക് എത്തിക്കുവാൻ പ്രത്യേക ഗതാഗത ക്രമീകരണം ഒരുക്കേണ്ടതുണ്ട്. ഇതിന് വാട്ടർ വാഹന വകുപ്പ്, പോലീസ്, വനം വകുപ്പ് അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ പ്രത്യേക ഏകോപനം വേണം. ഈ ഏകോപനത്തോടെ മാത്രമേ ഈ തേക്കടിയിലേക്കാണെങ്കിൽ അടുത്ത അല്ലെങ്കിൽ ഏത് ലക്ഷ്യസ്ഥലത്തേക്കാണോ വനം വകുപ്പ് ഉദ്ദേശിക്കുന്നത് അങ്ങോട്ട് എത്തിക്കാൻ കഴിയുള്ളൂ. ഈ ഘട്ടമാണ് ട്രാൻസ്പോർട്ടേഷൻ ഘട്ടം. ഈ ഘട്ടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗതാഗത നിയന്ത്രണമാണ്. അതേപോലെ തന്നെ ആനയെ, ആനിമലിനെ മയക്കി തന്നെ നിലനിർത്തുക എന്നുള്ളതാണ്.